ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും വന്നിട്ടോ. നമ്മൾ ഇനി പേരിടൽ ചടങ്ങിന് പേരിടാൻ പോവാണ്. അപ്പോൾ ഇവർ പാലൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പാത്രത്തിലൊക്കെ കയറിയിട്ടുണ്ട്. ആ വാതിലടച്ചുള്ള പോകും അങ്ങോട്ട്. പാലൊക്കെ കുടിച്ച് നല്ല കുട്ടപ്പന്മാരായി ഇരിക്കുകയാണ്. ഇപ്പം നമ്മൾ പേരിടാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ ഗ്രേ കളറിൻ്റെ പൂച്ചയാണ് കേട്ടോ, വൈറ്റ് പൊന്നുൻ്റെ പൂച്ചയാണ്. എന്താ പാല് നേരത്തെ കുടിച്ചതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു, അതാണ്. അതവിടെ നിന്നോട്ടെ, അത് കുറേ കുടിച്ചില്ലേ. ഓ ഇബല് ഒന്ന് ഞാൻ വെക്കുന്നതിന് മറ്റൊരാൾ വാതിലടിച്ചില്ല. അപ്പം നമ്മൾ ടെറസിൻ്റെ നടുക്ക് വെച്ചിട്ടാട്ടോ കളിച്ചോട്ടെ. ഇത് കുറച്ചൊക്കെ നടക്കാൻ തുടങ്ങിയിരിക്കണത് വരെയും കടക്കുകയാണ് കേട്ടോ. ഇനി എന്തോ ഇത് പ്രസവിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ. അറിയില്ല, പൂച്ച കുറച്ച് ദിവസമായിട്ട് പ്രസവിച്ചെന്ന് തോന്നണം. ഒരു ഇതിലെ തള്ളപ്പൂച്ചക്ക് വയറ്റിലുണ്ടായത് കണ്ടിരുന്നു. ഒച്ചുണ്ടാക്കലൊക്കെ തുടങ്ങിക്കിടാം കേട്ടോ. അതിനെടുക്കോ പൊന്നു, എൻ്റെ പൂച്ചക്ക് പേരിട്ടോ. പേരിട്, ഇത് പേരിട്ടോ. ആ ഇവിടെ ചെവിയിലൊക്കെ പറഞ്ഞു കൊടുക്കണുണ്ട് കേട്ടോ. എന്താ പേരിട്ടെ? ചിന്നു, ചിന്നിക്കുട്ടേ, ചിന്നിക്കുട്ടിയേ, ചിന്നിക്കുട്ടിയേ, ചിന്നുമോൾ. ഞാൻ എൻ്റെ കുട്ടിക്ക് പേരിടുക കേട്ടോ. ഞാൻ പിടിക്കാം. തങ്കു, തങ്കപ്പൂച്ചേ, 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 ചിന്നുകുട്ടിയേ, ചിന്നുകുട്ടിയാണിത്. ഇനി വിളിച്ചുമ്പോ അങ്ങനെ മണ്ടീന് വരണല്ലേ. ചിന്നുകുട്ടിയേ നെടിയണൊക്കെ ഉണ്ട്. ചിന്നു, ചിന്നു, ചിന്നു ഓടി വാ. ചിന്നു ഓടി വന്നേ. തങ്കു പാവാണ് കേട്ടോ, തങ്കുക്കുട്ടി പാവാണ് കേട്ടോ. ചിന്നു ഓടി വന്നേ. ചിന്നു ഓടി വാ. നമുക്ക് അതിന്റെ കഴുത്തിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. നമുക്ക് അതിന്റെ കഴുത്തിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. തങ്കു, തങ്കു നീ നടന്നേ. തങ്കു നടന്നേ. തങ്കു, കാലൊന്ന് ശരിക്കും നിൽക്കാൻ വെക്കളേന്. തങ്കു ഒന്ന് കാലൊക്കെ നീട്ടിപ്പോ. തങ്കു കാലൊക്കെ നീട്ടിയേക്കാൻ വെക്കും. മറ്റേ പൂച്ച എങ്ങനെയെങ്കിലും അപ്പുറത്ത് കടക്കാനില്ലെന്നോ ശ്രമത്തിലാണ്. ചിന്നിക്കുട്ടി, ചിന്നിക്കുട്ടി പോവല്ലേ, വീഡിയോ അടിച്ചാലേ. ചിന്നു എങ്ങോട്ട് ഓടിപ്പോകുന്നേ. ചിന്നു, തങ്കു, തങ്കു കേട്ടോ. ചിന്നു ഭയങ്കര വികൃതിയാണേ. തങ്കു പാവാ. തങ്കു, തങ്കുപൂച്ചേ, ിട്ട് വരട്ടെ. അമ്മ ഉണ്ട് നോക്ക്. തങ്കു, തങ്കു, തങ്കു ഇത് എടുത്തിട്ടില്ല എന്റെ പൂച്ചനെ. എനിക്ക് പൂച്ചനെ എടുക്കാൻ എളുപ്പമാണ്. ഒന്നും കാട്ടില്ല. ഞാനൊന്ന് എടുത്തോ കേട്ടോ. താത്ത അമ്മൂനെ ഉമ്മാൻ്റെ കയ്യിൽ കൊടുക്കാൻ പോയി.
അവനയിക്കൂടെയൊക്കെ ഓടിച്ചാടി അവള് നടക്കുകയാണ്. അവനപ്പുറം കടന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. 5 മിനിറ്റ് ആയി. നല്ല സമയം കൂടുതലായിട്ട്. നേരത്തെ ഇട്ട വീഡിയോയിലും നല്ല സമയം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. അതിൻ്റെ മുന്നേ എല്ലാവരും ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.